ഗുഡ് മോർണിംഗ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് സാമഗ്രി മനഃശാസ്ത്രത്തിലുള്ള അന്തർദൃഷ്ടി സിദ്ധാന്തമാണ് അല്ലേ, ഇൻസൈറ്റ്ഫുൾ ലേണിംഗ് ആണ്. അപ്പോൾ സാമഗ്രി മനഃശാസ്ത്രത്തെക്കുറിച്ച് നമ്മൾ ഇതിന് മുൻപ് ഒരു വീഡിയോ ചെയ്തിരുന്നു അല്ലേ, ഗസ്റ്റാൾട്ട് സൈക്കോളജിയായി ബന്ധപ്പെട്ട്. എങ്കിലും അതിൻ്റെ ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇവിടെ പറയാം. ആദ്യം തന്നെ ഈ ഗസ്റ്റാൾട്ട് എന്ന ഇത് ഒരു ജർമ്മൻ പദമാണ്. ഒരു ജർമ്മൻ പദമാണെന്ത് ഗസ്റ്റാൾട്ട് എന്ന് പറയുന്നത്. എന്താണ് അതിൻ്റെ മീനിങ് എന്താണ്? ആകൃതി അല്ലേ, ഷെയ്പ്പ് അഥവാ രൂപം, കോൺഫിഗറേഷൻ, രീതി അഥവാ സ്റ്റൈൽ, ഇങ്ങനെയൊക്കെ അതിന് മീനിങ് ഉണ്ട് കേട്ടോ. ഇപ്പം ജസ്റ്റാൾട്ട് എന്ന് പറയുന്ന ഒരു ജർമ്മൻ പദമാണ്. അതിൻ്റെ മീനിങ് എന്താണ്? ആകൃതി, രൂപം, രീതി എന്നൊക്കെ അതിൻ്റെ മീനിങ് ഉണ്ട്. ഈ കോൺഫിഗറേഷൻ എന്ന് പറയുന്നത് പ്രധാനമായിട്ട് ഓർത്തെക്കണം, ഇത് മുൻകാല ചോദ്യമാണ് കോൺഫിഗറേഷൻ. ഓക്കെ, ഇനി ഇവിടെ പറയുന്ന കാര്യം എന്താണ്? വ്യക്തികൾ സമഗ്രമായ അനുഭവങ്ങൾക്ക് വേണ്ടിയാണ് പ്രതികരിക്കുന്നു എന്നാണ് ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ് അല്ലേ. അപ്പം ഓരോരോ എന്താ പറയുക അംശത്തിനു വേണ്ടി പ്രതികരിക്കുന്നില്ല, ആ അംശങ്ങളൊക്കെ ചേർന്നുള്ളൊരു സമഗ്രമായ അനുഭവങ്ങൾക്ക് വേണ്ടിയിട്ടാണ് എന്ത് ഓരോ വ്യക്തിയുടെയും പ്രതികരണം വരുന്നതെന്നാണ് ഈ ഒരു മനഃശാസ്ത്രം അനുസരിച്ച് പറയുന്നത്. അപ്പം ഒരു സമഗ്രത അല്ലെ ഒരു പൂർണ്ണത അല്ലെങ്കിൽ ഒരു കംപ്ലീറ്റ്നെസ് എന്നൊരു കോൺസെപ്റ്റിലാണ് എന്തുള്ളത് സമഗ്ര മനഃശാസ്ത്രം മുന്നോട്ട് പോകുന്നത്. ഇനി ഈ സാമഗ്രി മനഃശാസ്ത്രം എന്ന് പറയുന്നത് എങ്ങനെയാണ്? വൈജ്ഞാനിക മനഃശാസ്ത്രത്തിന്റെ പൂർവികർ എന്നാണെന്ത് ഈ സാമഗ്രി മനഃശാസ്ത്ര വിദഗ്ധർ അറിയപ്പെടുന്നത് അല്ലേ. ഇപ്പൊ വൈജ്ഞാനിക മനഃശാസ്ത്രത്തിന്റെ ഒരു പൂർവികരായ അല്ലെ പൂർവികമായ ഒരു മനഃശാസ്ത്ര ശാഖ ഏതാണ്? അത് സാമഗ്രി മനഃശാസ്ത്രമാണ് അല്ലേ. വൈജ്ഞാനിക മനഃശാസ്ത്രത്തിന്റെ ഒരു പൂർവകാല രൂപാണെന്ത് സാമഗ്രി മനഃശാസ്ത്രം. ഇനി വൈജ്ഞാനികം എന്ന് പറയുമ്പോൾ കൊഗ്നിറ്റീവ് ആണ്, കൊഗ്നിറ്റീവ് ആയുള്ള തിയറീസ് കുറെ നമ്മൾ പഠിക്കുന്നുണ്ട്. ഇനി ആരൊക്കെയാണ് ഈ സാമഗ്രി മനഃശാസ്ത്രത്തിന്റെ വക്താക്കൾ? പ്രധാനപ്പെട്ട മൂന്ന് ആളുകൾ നമ്മൾ അറിയണം. ആരൊക്കെയാണത്? ഒന്ന് മാക്സ് വെർത്തിമർ അല്ലെ, മാക്സ് വെർത്തിമർ, കോളർ, കോഫ്ക. മൂന്ന് പേര് മറന്നു പോകരുത്, മാക്സ് വെർത്തിമർ, കോളർ, കോഫ്ക. ഈ മൂന്ന് ആളുകൾ എന്താണ് സാമഗ്രി മനഃശാസ്ത്ര വിഭാഗത്തിലുള്ള പ്രധാനപ്പെട്ട വക്താക്കളാണ്. ഓക്കെ, ഇപ്പൊ പറഞ്ഞ എന്തൊക്കെയാണ്? സാമഗ്രി മനഃശാസ്ത്രം ഗസ്റ്റാൾട്ട് സൈക്കോളജി എന്ന് പറയുന്നതിൽ ഗസ്റ്റാൾട്ട് എന്നത് ജർമ്മൻ പദമാണ്. അതിൻ്റെ അർത്ഥം ആകൃതി, രൂപം അഥവാ കോൺഫിഗറേഷൻ, സ്റ്റൈല്, ഷേപ്പ്, രീതി എന്നൊക്കെ പറയാറുണ്ട്. ഇനി ഇവിടെ എന്തിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്? സമഗ്രമായ അനുഭവങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്, അംശങ്ങൾക്കല്ല, സമഗ്രതയ്ക്കാണ്, പൂർണ്ണതയ്ക്കാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ഇനി ഇത് വൈജ്ഞാനിക മനഃശാസ്ത്രത്തിന്റെ ഒരു പൂർവിക മനഃശാസ്ത്രം ആയിട്ട് പരിഗണിക്കുന്നുണ്ട്. ഏതിനെയാണ്? സാമഗ്രി മനഃശാസ്ത്രത്തെ. ഓക്കെ, മൂന്ന് വക്താക്കളുടെ പേരാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. ആരൊക്കെയാണ്? മാക്സ് വെർത്തിമർ, കോളർ, കോഫ്ക. മാക്സ് വെർത്തിമർ, കോളർ ആൻഡ് കോഫ്ക. ഇനി ഇതിൻ്റെ ഒരു അടിസ്ഥാന തത്വം അല്ലെങ്കിൽ ഒരു അടിസ്ഥാനപരമായിട്ട് ഇവിടെ ഫോളോ ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ ഇവിടെ പ്രത്യക്ഷണം അഥവാ പെർസെപ്ഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട് അല്ലേ. പ്രത്യക്ഷണം അഥവാ പെർസെപ്ഷൻ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ പെർസീവ് ചെയ്യുക അല്ലെ പ്രത്യക്ഷണം എന്നത് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് ഈ ഒരു ശാസ്ത്ര മനഃശാസ്ത്ര ശാഖ മുന്നോട്ട് പോകുന്നത്. പക്ഷെ ഒരിക്കലും ഇതൊരു മനഃശാസ്ത്രത്തിന്റെ വിഭാഗമായിട്ട് പരിഗണിച്ചിട്ടില്ല. അത് എന്തായിട്ടാ പരിഗണിച്ചത്? ആ വൈജ്ഞാനിക മനഃശാസ്ത്രത്തിന്റെ ഒരു ചെറിയൊരു ഭാഗമായിട്ടാണ് ഏതിനെ പരിഗണിച്ചത്? സാമഗ്രി മനഃശാസ്ത്രത്തെ പരിഗണിച്ചത്. ഏതിൻ്റെയാണ്? വൈജ്ഞാനിക മനഃശാസ്ത്രത്തിന്റെ ചെറിയൊരു ഭാഗം മാത്രമാണ് സാമഗ്രി മനഃശാസ്ത്രം എന്നാണ് കരുതിപ്പോരുന്നത്. ഇനി ഒരു വസ്തുവിന്റെ അംശങ്ങൾ അല്ലെ, നേരത്തെ പറഞ്ഞു അംശങ്ങൾ ചേർന്ന് സമഗ്രമായ അനുഭവങ്ങൾക്കാണ് പ്രാധാന്യം എന്ന് പറഞ്ഞിരുന്നു. ഒരു വസ്തുവിന്റെ അംശങ്ങൾ കൂടിച്ചേർന്നാലാണ് അതിന് സമഗ്ര രൂപം അഥവാ പൂർണ്ണത ലഭിക്കുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു ചിത്രം അല്ലെ, ഇതാണ് എൻ്റെ ഷേപ്സ്, നമ്മൾ ജിക്സോ ഒക്കെ ചെയ്യുന്നത് അല്ലേ ഷേപ്സ്. അപ്പൊ ഇതൊക്കെ എന്താണ്? ഓരോരോ അംശങ്ങളാണ് അല്ലെ, നാല് അംശങ്ങൾ കാണാം. പക്ഷേ ഈ ഈ സാമഗ്രി മനഃശാസ്ത്ര ഗസ്റ്റാൾട്ട് സൈക്കോളജി അനുസരിച്ച് എന്താണ് ഈ അംശത്തിന്റെ അനുഭവത്തിനോ പ്രതികരണത്തിനോ ഇവിടെ ഇമ്പോർട്ടൻസ് ഇല്ല. എന്തിനാ ഇമ്പോർട്ടൻസ്? ഈ ഒരു നാല് ഭാഗവും കൂടി നമ്മൾ ചേർത്ത് വെച്ചാൽ അവിടെ എന്തുണ്ടാവും? അവിടെ ഒരു സമഗ്രത അല്ലേ, ഒരു കോൺഫിഗറേഷൻ വരുന്നുണ്ട്. ഇതിനാണ് ഇമ്പോർട്ടൻസ് എന്നാണ് ഇവിടെ പറയുന്നത് സാമഗ്രി മനഃശാസ്ത്രത്തിൽ പറയുന്നത്. അപ്പൊ സമഗ്ര രൂപം അഥവാ ഓൾ അല്ലേ, സമഗ്ര രൂപം അഥവാ ഓൾ എന്ന കോൺസെപ്റ്റിന് അതിലല്ലെങ്കിൽ പൂർണ്ണത, കംപ്ലീറ്റ്നെസ് അല്ലെങ്കിൽ കോൺഫിഗറേഷൻ എന്നതിനാണ് ഇവിടെ എന്ത് പ്രാധാന്യം കൊടുക്കുന്നത്? ഈ ഒരു സാമഗ്രി മനഃശാസ്ത്രം പ്രാധാന്യം കൊടുക്കുന്നത്. ഇനി അടുത്തതായി നമുക്ക് പറയാനുള്ളത്
ഇതിൻ്റെ ഭാഗമായി വരുന്ന അന്തർദൃഷ്ടി അല്ലെ, ഇൻസൈറ്റ്ഫുൾ ലേണിങ്ങിലേക്ക് പോകുന്ന കാര്യമാണ്. അപ്പം എങ്ങനെയാണ് അന്തർദൃഷ്ടി അല്ലെങ്കിൽ തിയറി ഓഫ് ഇൻസൈറ്റ് രൂപപ്പെടുന്നതെന്നാണ് പറയുന്നത്. ആദ്യം തന്നെ അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ പറയാം. ഈ അന്തർദൃഷ്ടി സിദ്ധാന്തം അനുസരിച്ച് എന്താ പറയുന്നത്? പഠനം ഒരു വൈജ്ഞാനിക പ്രതിഭാസമാണ്, പഠനം ഒരു വൈജ്ഞാനിക പ്രതിഭാസമാണ് എന്നാണ് ഇത് പറയുന്നത്, അന്തർദൃഷ്ടി സിദ്ധാന്തം പറയുന്നത്. പഠനം ഒരു വൈജ്ഞാനിക പ്രതിഭാസമായിട്ടാണ് എന്ത് അന്തർദൃഷ്ടി പഠനം പറയുന്നത്. എന്നാൽ ഈ നമ്മൾ മുന്നേ പഠിച്ച തോണ്ടേക്കിൻ്റെയും സ്കിന്നറിൻ്റെ ഒക്കെ തിയറി ഇല്ലേ, അതിൽ പഠനം എന്തായിട്ടായിരുന്നു പറയുന്നത്? അതൊരു വ്യവഹാര സംബന്ധിയായ പ്രതിഭാസമാണ് അല്ലേ. മാറിപ്പോരുത്, നമ്മൾ തോണ്ടേക്കിൻ്റെ അതുപോലെ തന്നെ സ്കിന്നർ എന്നൊക്കെ പഠിച്ചു, അവിടെ എന്താ പറയുന്നത്? വ്യവഹാര സംബന്ധിയായ പ്രതിഭാസമാണെന്ത് പഠനം. വ്യവഹാര സംബന്ധിയായ പ്രതിഭാസമാണ് പഠനം. ഇവിടെ എന്താണ്? വൈജ്ഞാനികമായ പ്രതിഭാസമാണ് എന്ത് പഠനം എന്ന് പറയുന്നു. ഏത് സിദ്ധാന്തമാണ് പറയുന്നത്? അന്തർദൃഷ്ടി സിദ്ധാന്തം. ഇപ്പൊ അന്തർദൃഷ്ടി സിദ്ധാന്തത്തിന്റെ ഒരു ബേസിക് എലിമെന്റ് ഞാൻ പറഞ്ഞു എന്താണ്? പെർസെപ്ഷൻ അഥവാ പ്രത്യക്ഷം എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പെർസെപ്ഷൻ ഫീൽഡിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. എന്താണ്? പ്രത്യക്ഷ ക്ഷേത്രത്തിന് പ്രാധാന്യം കൊടുക്കുന്നു. ഇപ്പൊ പഠനം ഒരു വൈജ്ഞാനിക പ്രതിഭാസം എന്ന് പറഞ്ഞത് എന്താണ്? അന്തർദൃഷ്ടി സിദ്ധാന്തമാണ്. അന്തർദൃഷ്ടി സിദ്ധാന്തം ഏത് മനഃശാസ്ത്ര ശാഖയിലാണുള്ളത്? സാമഗ്രി മനഃശാസ്ത്രത്തിലാണുള്ളത്. ഓക്കെ, ഇനി പ്രത്യക്ഷ ക്ഷേത്രം, ഇവിടെ ഒരു പെർസെപ്ഷൻ ഫീൽഡ് ഉണ്ട് അല്ലെ, പ്രത്യക്ഷ ക്ഷേത്രത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. ഇനി എന്താണ്? ഞാൻ പറഞ്ഞു ഒരു പ്രത്യക്ഷ ക്ഷേത്രം എന്ന് പറയുമ്പോൾ എന്താണ്? കുറേ എലിമെന്റ്സ് ഉണ്ട് അല്ലെ, ഈ എലിമെന്റ്സ് ആണ് അംശങ്ങൾ എന്ന് വിളിച്ചത്. അപ്പൊ ഒരു പ്രത്യക്ഷ ക്ഷേത്രത്തിലുള്ള കുറേ എലിമെന്റ്സ് ഉണ്ട്, കുറേ അംശങ്ങളുണ്ട്. ഈ അംശങ്ങൾ തമ്മിൽ എന്തോ ഒരു ബന്ധമുണ്ട് അല്ലെ. ഈ അംശങ്ങൾ തമ്മിലുള്ള പുതിയ ബന്ധം കണ്ടെത്തുന്നതിനെയാണ് എന്ത് വിളിക്കുക? അന്തർദൃഷ്ടി എന്ന് വിളിക്കുന്നത്. എന്താണ്? അന്തർദൃഷ്ടി. അപ്പൊ പറഞ്ഞു പഠനം ഒരു വൈജ്ഞാനിക പ്രതിഭാസം എന്ന് പറഞ്ഞത് എന്താണ്? അന്തർദൃഷ്ടി സിദ്ധാന്തമാണ്. ഇത് സാമഗ്രി മനഃശാസ്ത്രത്തിന്റെ ഭാഗമാണ്. ഇവിടെ പ്രത്യക്ഷ ക്ഷേത്രം അഥവാ പെർസെപ്ഷൻ ആയിട്ട് ഒരു ഫീൽഡ് ഉണ്ടെന്നാണ് കണക്കാക്കുന്നത്. ആ ഫീൽഡിലുള്ള കുറേ അംശങ്ങൾ ഉണ്ടാവും. ഈ അംശങ്ങൾ തമ്മിൽ പുതിയൊരു ബന്ധം സ്ഥാപിക്കുമ്പോൾ അതിനെ വിളിക്കുന്ന പേരെന്താണ്? അന്തർദൃഷ്ടി അഥവാ ഇൻസൈറ്റ് അല്ലെ. ഇൻസൈറ്റ് എന്ന് പറയും. അന്തർദൃഷ്ടി അഥവാ ഇൻസൈറ്റ്, പുതിയ ബന്ധം സ്ഥാപിക്കണം അല്ലെ. അപ്പൊ ഇതെല്ലാം കൂടി കൂട്ടിച്ചേർത്ത് വെച്ചിട്ട് അല്ലെ, പുതിയ രൂപം, പുതിയൊരു ബന്ധം സ്ഥാപിച്ചു. അപ്പോൾ എന്ത് സംഭവിച്ചു? ഇൻസൈറ്റ്. ഇനി ഇങ്ങനെ ഒരു ഇൻസൈറ്റ് ഉണ്ടാവുക, ഇൻസൈറ്റിന്റെ ഉദയം, അന്തർദൃഷ്ടിയുടെ ഉദയത്തെയാണ് എന്ത് വിളിക്കുന്നത്? പഠനമെന്ന് പറയുന്നത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. എന്താണ്? അന്തർദൃഷ്ടിയുടെ ഉദയമാണ് പഠനം എന്ന് പറയുന്നത് ഏത് മനഃശാസ്ത്ര ശാഖയുടെ ഭാഗമായിട്ടാണ്? സാമഗ്രി മനഃശാസ്ത്രം അല്ലെ, സാമഗ്രി മനഃശാസ്ത്രത്തിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ ഈ നാല് പോയിന്റ് ആണ് ഇൻസൈറ്റുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്സ്. അപ്പൊ വീണ്ടും പറയുന്നില്ല, ഷോർട്ടായിട്ട് ഓർത്തേക്കാം. വൈജ്ഞാനിക പ്രതിഭാസം എന്ന് പറഞ്ഞു, ഇവിടെ ഒരു പ്രത്യക്ഷ ക്ഷേത്രം ഉണ്ടാവും, പ്രത്യക്ഷ ക്ഷേത്രത്തിൽ കുറെ അംശങ്ങളുണ്ട്, ഈ അംശങ്ങൾ തമ്മിലുള്ളൊരു പുതിയ ബന്ധം കണ്ടെത്തുന്നതാണെന്ത് അന്തർദൃഷ്ടി എന്ന് പറയും. ഇങ്ങനെ പുതിയ അന്തർദൃഷ്ടി ഉണ്ടാവുന്നതാണെന്ത് പഠനമെന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ അന്തർദൃഷ്ടി സിദ്ധാന്തത്തിൽ ശരിക്കും നടക്കുന്ന സംഭവം എന്താണെന്നുള്ള ആദ്യം പറയാം. എന്താണ്? ഒരു പഠിതാവ് എന്താണ്, ഒരു പ്രശ്നത്തെ അഭിമുഖീകരിക്കുന്നു അല്ലേ. പഠിതാവിന് ഒരു പ്രോബ്ലം കിട്ടുകയാണ്, ആ പ്രശ്നത്തിലെ ദത്തങ്ങളെല്ലാം മനോമണ്ഡലത്തിൽ ഇങ്ങനെ പ്രതിഫലിക്കും അല്ലെ. ആ വ്യക്തിയുടെ, ആ പഠിതാവിന്റെ മനോമണ്ഡലത്തിൽ എന്ത് ചെയ്യും? ആ പ്രശ്നത്തിലുള്ള വിവിധ ഡേറ്റകൾ അല്ലെ, വിവിധ ദത്തങ്ങൾ ഇങ്ങനെ പ്രതിഫലിച്ചു കൊള്ളും. ഇങ്ങനെ ഒരു പ്രത്യക്ഷ ക്ഷേത്ര രൂപം കൊള്ളും അല്ലേ. കാരണം കുറച്ച് എലിമെന്റ്സ് ഒരു ഭാഗത്ത് ഉണ്ടാവും, കുറച്ച് കാര്യങ്ങൾ വേറൊരു ഭാഗത്ത് ഉണ്ടാവും. അതൊക്കെ എവിടെയാണുള്ളത്? ആ പഠിതാവിന്റെ മനോമണ്ഡലത്തിലാണ്. എപ്പോഴാണ് അത് സംഭവിച്ചത്? പഠിതാവിന്റെ മുന്നിൽ ഒരു പ്രശ്നം വന്നപ്പോൾ, പഠിതാവിന് നമ്മളൊരു പ്രശ്നം കൊടുത്തപ്പോൾ, ആ പ്രശ്നം അഭിമുഖീകരിക്കുന്ന സമയത്ത് ആ പ്രശ്നവുമായി ബന്ധപ്പെട്ട വിവിധ ഡേറ്റകൾ, വിവിധ ദത്തങ്ങൾ എല്ലാം മനോമണ്ഡലത്തിൽ ഇങ്ങനെ മിന്നിമറയും അല്ലെ. അതിന്റെ ഫലമായിട്ട് ഒരു പ്രത്യക്ഷ ക്ഷേത്രം, ഒരു പെർസെപ്ഷൻ ഫീൽഡ് ആ പഠിതാവിന്റെ ഉള്ളിൽ രൂപം കൊള്ളും. ഇങ്ങനെ ഈ പ്രത്യക്ഷ ക്ഷേത്രത്തിന്റെ അംശങ്ങളെ പഠിതാവ് എന്ത് ചെയ്യും? പല രീതിയിൽ ഒന്നിച്ച് ചേർക്കും അല്ലെ, പല രീതിയിൽ വെച്ച് നോക്കും. അതിന്റെ ഫലമായിട്ട് എന്ത് ചെയ്യും? പെട്ടെന്ന് ചിലപ്പോൾ പ്രശ്നം നിർധാരണം ചെയ്യാൻ പറ്റും. നമ്മൾ കൊടുത്തൊരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് തനിക്ക് അറിയുന്ന വിവിധ ഡേറ്റാസ്, വിവിധ ദത്തങ്ങളെ മനോമണ്ഡലത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്നും കണ്ടെത്തി എടുത്തുകൊണ്ട് അതെല്ലാം കൂടി കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് എന്ത് പഠിതാവിടെ പ്രശ്നം നിർധാരണം ചെയ്യുന്നത് അല്ലെ. ഇവിടെ പ്രശ്നം നിർധാരണം ചെയ്യുക എന്ന് പറയുമ്പോൾ പഠിക്കുകയാണ് അല്ലെ. ആ പഠനത്തിന് എന്താണ് സഹായിച്ചത്? അന്തർദൃഷ്ടിയാണ് സഹായിച്ചത് അല്ലെ, അന്തർദൃഷ്ടിയാണ് ഇവിടെ സഹായിച്ചത്. അപ്പൊ പ്രത്യക്ഷ ക്ഷേത്രത്തിലെ അംശങ്ങൾ കൂട്ടിച്ചേർത്ത് പുതിയ ബന്ധം കണ്ടപ്പോൾ അതിനെ അന്തർദൃഷ്ടി എന്ന് വിളിച്ചു. ഇങ്ങനെ പുതിയൊരു അന്തർദൃഷ്ടി വന്നപ്പോൾ അതാണെന്ത് പഠനം എന്ന് നമ്മൾ തൊട്ട് മുകളിൽ നമ്മൾ പഠിച്ചു അല്ലെ. ഇവിടെ പഠിച്ചില്ലേ അന്തർദൃഷ്ടിയുടെ പുതിയ ഉദയമാണെന്ത്
പഠനം എന്ന് അറിയപ്പെടുന്നത്. ഇനി സാമഗ്രി മനഃശാസ്ത്രത്തിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക കോൺട്രിബ്യൂഷൻസ് നൽകിയ ഒരു സൈക്കോളജിസ്റ്റ് ആണ് ആര്? കോളർ. നമ്മൾ നേരത്തെ മൂന്ന് ആളുകളുടെ പേര് പറഞ്ഞിരുന്നു, ആരൊക്കെയാ? വെർത്തിമർ, കോഫ്ക ആൻഡ് കോളർ. ഇതിൽ കോളറാണ് കുറേ കോൺട്രിബ്യൂഷൻസ് നൽകിയത്. ഇപ്പോൾ കോളർ വളരെ പ്രസിദ്ധമായ ഒരു പരീക്ഷണം നടത്തിയിട്ടുണ്ട്. ഈ കോളർ എന്ന് പറയുന്ന ഒരു ജർമ്മൻ സൈക്കോളജിസ്റ്റാണ്, അദ്ദേഹം കുറേ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ടും ചിമ്പാൻസികളിൽ പരീക്ഷണം നടത്തിയിട്ടുണ്ട് കേട്ടോ, മനുഷ്യക്കുരങ്ങ് അല്ലെ ചിമ്പാൻസികളിലൊക്കെ പരീക്ഷണം നടത്തിയിട്ടുണ്ട്. അദ്ദേഹം തൻ്റെ പ്രസിദ്ധമായ പരീക്ഷണത്തിന് വേണ്ടി കണ്ടെത്തിയ അല്ലെങ്കിൽ പരീക്ഷണത്തിൽ ഉപയോഗിച്ച ചിമ്പാൻസിയുടെ പേരെന്താണ്? സുൽത്താൻ. അല്ലെ, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സുൽത്താൻ എന്ന ചിമ്പാൻസിയിൽ പഠനം നടത്തിയ സൈക്കോളജിസ്റ്റ് ആരാണ്? കോളറാണ്. അല്ലെ, ഏതിൻ്റെ ഭാഗമായിട്ടാണ്? അന്തർദൃഷ്ടി സിദ്ധാന്തത്തിൻ്റെ ഭാഗമായിട്ട്, ഇൻസൈറ്റ്ഫുൾ ലേണിംഗ് തിയറിയുടെ ഭാഗമായിട്ട്. അത് ഏത് മനഃശാസ്ത്ര ശാഖയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? സാമഗ്ര മനഃശാസ്ത്ര ശാഖയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പം കോളർ ജർമ്മൻ സൈക്കോളജിസ്റ്റാണ്, ചിമ്പാൻസിയിൽ പരീക്ഷണം നടത്തി. അദ്ദേഹത്തിൻ്റെ പരീക്ഷണത്തിലെ ചിമ്പാൻസിയുടെ പേരെന്താണ്? സുൽത്താൻ എന്നാണ് അതിൻ്റെ പേര്. ഇനി എന്താണ് ആ പരീക്ഷണം നമുക്ക് നോക്കാം. സുൽത്താൻ എന്ന പേരുള്ള ഒരു മനുഷ്യ കുരങ്ങനെയാണ് എടുത്തതെന്ന് പറഞ്ഞല്ലോ. അപ്പൊ ഒരു ഇരുമ്പൈകളുള്ള വലിയൊരു കൂട്ടിൽ എന്ത് ചെയ്തു, ഈ കുരങ്ങിന് എത്താത്ത വിധത്തിൽ എന്ത് ചെയ്തു, ഒരു കുലപ്പഴം കെട്ടിത്തൂക്കിയിട്ടുണ്ട്. അല്ലെ, വലിയൊരു ഇരുമ്പ് കൂടി എടുത്തു, അതിൽ ഈ കുരങ്ങിനെ അല്ലെ സുൽത്താനെ നിർത്തി. എന്നിട്ടെന്താണ്, ഒരു വളരെ ഉയരത്തിൽ, ഈ ചിമ്പാൻസിക്ക് എത്താത്ത അത്രയും ഉയരത്തിൽ എന്ത് ചെയ്തു, ഒരു കുലപ്പഴം കെട്ടിത്തൂക്കി വെച്ചിരുന്നു. അപ്പൊ ഈ കൂട്ടിനകത്ത് അവിടെയും ഇവിടെ എന്താണ്, കുറെ ഇങ്ങനെ വീപ്പ പെട്ടികൾ അല്ലെങ്കിൽ വീന പെട്ടികൾ ഇങ്ങനെ നിക്ഷേപിച്ചിരുന്നു. അല്ലെ, അലക്ഷ്യമായിട്ടാണ്, ഒരു ഓർഡറിലൊന്നല്ല, അവിടെയും ഇവിടെയും കുറച്ച് എന്താ പറയുക പെട്ടികൾ ഇങ്ങനെ കൊണ്ടിട്ടിരുന്നു. അപ്പൊ അത് മനഃപൂർവ്വം വെച്ചതാണ്. അപ്പൊ ഈ വിശപ്പുള്ള സുൽത്താൻ എന്ത് ചെയ്തു, ഈ കൂട്ടിൽ അടച്ചിട്ടതാണ്. അപ്പൊ അവൻ എന്ത് ചെയ്തു, ഈ പഴം കിട്ടിയാൽ അവൻ്റെ വിശപ്പ് മാറും. അപ്പൊ വിശപ്പ് മാറാൻ വേണ്ടി, പഴം കൈക്കലാക്കാൻ വേണ്ടി അയാൾ കുറേ കാര്യങ്ങൾ ചെയ്തു, ചാടി നോക്കി, ഓടി നോക്കി, ഒരു പ്രയോജനവും പ്രയോജനം ഉണ്ടാവും ഇല്ല. കാരണം എന്താണ്, ഈ പഴം കിടക്കുന്ന എവിടെയാണ്, പഴക്കൊല മുകളിൽ കെട്ടിത്തൂക്കിയിട്ടാണ്. അങ്ങനെ കുറേ കഴിഞ്ഞ് പെട്ടെന്ന് എന്ത് ചെയ്തു, കുറേ അവരെ ക്ഷീണിച്ചു. ക്ഷീണിച്ച് അവൻ നിലത്ത് ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങി. നിലത്തിരുന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് അവരെന്ത് ചെയ്തു, ചാടി എഴുന്നേറ്റു. എന്തോ ഒന്ന് മനസ്സിലായ രീതിയിൽ ചാടി അങ്ങോട്ട് എഴുന്നേറ്റു. എന്തോ ഒരു കാര്യം പിടി കിട്ടി, ഒരു ഐഡിയ കിട്ടിയ മാതിരി ചാടി എഴുന്നേറ്റു. എന്നിട്ട് എന്ത് ചെയ്തു, അവിടെയും ഇവിടെയൊക്കെ ചെതറക്കിടക്കുന്ന ഈ വീപ്പ പെട്ടികളില്ലേ, ഈ പെട്ടികളിലും കൂടി ഇങ്ങനെ ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ചേർത്ത് വെച്ചിട്ട് അതിന് മുകളിൽ ചാടിക്കയറി ആ പഴയെടുത്ത് കഴിക്കുകയാണ് ചെയ്തത്. അല്ലെ, അപ്പം ആദ്യം അലക്ഷ്യമായി കിടന്ന ഈ വീപ്പ പെട്ടികളെ കുറിച്ച് ആരാലോചിച്ചിരുന്നില്ല, സുൽത്താൻ ആലോചിച്ചിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പം പെട്ടെന്ന് എന്തോ ഒരു സ്ട്രൈക്ക് ചെയ്തപ്പോൾ എന്ത് ചെയ്തു, ചാടി എഴുന്നേറ്റിട്ട് ഈ വീപ്പ കുട്ടികളൊക്കെ ചേർത്ത് വെച്ചിട്ട് എന്ത് ചെയ്തു, അദ്ദേഹം അല്ലെങ്കിൽ ആ സുൽത്താൻ എന്ത് ചെയ്തു, ആ പഴം അങ്ങോട്ട് എടുത്ത് കഴിക്കുകയാണ് ചെയ്തത്. ഓക്കെ, ഇനി നിങ്ങൾ നോക്ക് എന്താ അവിടെ സംഭവിച്ചത്. ഇവിടെ നടന്നത് അന്തർദൃഷ്ടിപരമായ പഠനമാണ് അല്ലേ. എന്താണ് അന്തർദൃഷ്ടിപരമായ പഠനം അല്ലെ, അന്തർദൃഷ്ടി പഠനമാണ് ഇവിടെ നടന്നത്. എങ്ങനെയാണ് നടന്നത് നോക്കാം. ഈ കുരങ്ങിനെ അടച്ച കൂട്ടിൽ ചിതറക്കിടക്കുന്ന കുറെ വീപ്പപ്പെട്ടികൾ ഉണ്ടെന്ന് പറഞ്ഞില്ലേ അല്ലെ. അപ്പൊ ഇത് ഒക്കെ ഈ ചിമ്പാൻസി സുൽത്താന്റെ എന്താ പറയാ മനോമണ്ഡലത്തിലെ അല്ലെങ്കിൽ പ്രത്യക്ഷ ക്ഷേത്രം, ഇവിടെ പറഞ്ഞില്ലേ ഒരു പ്രത്യക്ഷ ക്ഷേത്രം പെർസെപ്ഷൻ ഫീൽഡിലുള്ള അംശങ്ങളാണ്. എന്തൊക്കെയാണ്, ഇപ്പൊ ഇവിടെ ഒരു പെട്ടി ഉണ്ട് അല്ലെ, ഇവിടെ ഒരു പെട്ടി, ഇവിടെ ഒരു പെട്ടി ഉണ്ട്, ഇവിടെ എന്താണ് അവിടെ ഒരു പഴക്കോല ഇങ്ങനെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പൊ ഇത് എടുക്കാൻ വേണ്ടി കുറെ നോക്കി, അന്നപ്പോ ഒന്നും ഓർമ്മ വന്നില്ല. പക്ഷെ ഇതൊക്കെ എവിടെ ഉള്ളതാണ്, ഈ ചിമ്പാൻസിയുടെ പെർസെപ്ഷൻ ഫീൽഡ് പ്രത്യക്ഷ ക്ഷേത്രങ്ങളിലുള്ള അംശങ്ങളാണെന്ത് ഈ പെട്ടികളൊക്കെ, ശരിയല്ലേ. അപ്പൊ അത് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ ചിതറക്കിടക്കുന്നതേ ഉള്ളൂ. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ മനോമണ്ഡലത്തിന്റെ വിവിധ ഭാഗത്തുള്ള അംശങ്ങൾ എന്ന് പറഞ്ഞില്ലേ, അതുപോലെ തന്നെ ഇത് ആ ഒരു മനോമണ്ഡലത്തിലെ അല്ലെങ്കിൽ പ്രത്യക്ഷ ക്ഷേത്രത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള അംശങ്ങളാണ് കേട്ടോ, അംശങ്ങളാണ്. ഇനി അപ്പൊ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്ത്, പ്രത്യക്ഷ ക്ഷേത്രത്തിന്റെ ആകെക്കൂടിയുള്ള ഒരു അവലോകനത്തിന്റെ ഫലമായിട്ട് എന്ത്, ആ അംശങ്ങൾ തമ്മിലുള്ള ബന്ധം പെട്ടെന്ന് മനസ്സിലായി. ഒരു ജ്ഞാനോദയം വരികയാണ് അല്ലേ, നമ്മൾ ബോധോദയം എന്നൊക്കെ പണ്ട് പറയാം, ജ്ഞാനോദയം വരികയാണ്, ഒരു അന്തർദൃഷ്ടി, ഒരു ഇൻസൈറ്റ് വരികയാണ്. എന്താണ് ആ ഇതിങ്ങനെ അവിടെയും ഇവിടെയും കിടക്കുക, ഇതെല്ലാം കൂടി ചേർത്ത് വെച്ചാൽ എനിക്ക് ഉയരത്തിൽ കയറി ഈ പഴയെടുത്ത് കഴിക്കല്ലോ എന്നുള്ളൊരു ഐഡിയ പെട്ടെന്ന് മനസ്സിലേക്ക് വരിക. അപ്പൊ എന്താ സംഭവിച്ചത്, അവിടെയും ഇവിടെയും ചെതറിക്കിടക്കുന്ന അംശങ്ങൾ തമ്മിലുള്ള പരസ്പര ബന്ധം കണ്ടെത്തി അത് കൂട്ടിച്ചേർത്ത് വെച്ചിട്ട് എന്ത് ചെയ്തു, അവിടെ ലക്ഷ്യം കൈവരിക്കുകയാണ് ചെയ്തത്. അപ്പൊ ഈ പഴവും പെട്ടികളും പരസ്പരം ബന്ധമില്ലാത്ത ഒറ്റപ്പെട്ട വസ്തുക്കളായിട്ട് നിൽക്കുകയായിരുന്നു നേരത്തെ അല്ലെ. പഴം ഇവിടെ ഉണ്ടായിരുന്നു, കുറച്ച് പെട്ടികൾ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എന്തായി, ഇപ്പം ഈ പെട്ടികളൊക്കെ കൂട്ടിച്ചേർത്ത് വെച്ചു, ഈ പഴം എടുക്കാനുള്ള ഒരു മെത്തേഡ്, ഒരു വഴി അവിടെ തുറന്നു കിട്ടിയിരിക്കുകയാണ്.
അതുകൊണ്ട് എന്തായി ഈ പ്രത്യക്ഷ ക്ഷേത്രം ഇപ്പൊ എന്തായി ഒരു അർത്ഥമുള്ളതായി മാറി അല്ലെ, അർത്ഥവത്തായ ഒരു പ്രത്യക്ഷ ക്ഷേത്രമായി. ഇപ്പൊ നേരത്തെ എന്തായിരുന്നു അത്, ഒരു അർത്ഥശൂന്യമായിരുന്നു. എപ്പോഴാണ് അർത്ഥശൂന്യമായിട്ട് നിൽക്കുക, ആ ഈ അംശങ്ങള് അവിടെയും ഇവിടെയും ഒരു ബന്ധമില്ലാതെ ചിതറിക്കിടക്കുമ്പോൾ ആ അംശം ഉൾപ്പെടുന്ന പ്രത്യക്ഷ ക്ഷേത്രം അർത്ഥശൂന്യമായതായിരിക്കും, ശൂന്യമായതായിരിക്കും അല്ലെ, അതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നും ഉണ്ടാവില്ല. ഓക്കെ, എന്നാൽ ഈ അംശങ്ങൾ തമ്മിലുള്ള ബന്ധം ചേർത്ത് വെച്ചിട്ട് അവിടെ അന്തർദൃഷ്ടി നടന്നാൽ എന്ത് സംഭവിക്കും, അത് നല്ല അർത്ഥമുള്ള അല്ലെ അർത്ഥവത്തായിട്ടുള്ളൊരു പ്രത്യക്ഷ ക്ഷേത്രമായിട്ട് മാറും. അപ്പൊ അന്തർദൃഷ്ടി അവിടെ ഉദയം ചെയ്തു. ഈ അന്തർദൃഷ്ടിയാണ് എന്ത് പഠനത്തിന് സഹായിക്കുന്നത് അല്ലെ. ഇനി പെട്ടികൾ പഴത്തിന് കീഴേ ഒന്നിന് മുകളിൽ ഒന്നായി ഇരിക്കുന്നതും അതിന്റെ മുകളിൽ കയറി പഴം കൈക്കലാക്കുന്നത് എന്താണ്, സുൽത്താൻ തന്റെ മനോമണ്ഡലത്തിൽ ദർശിച്ചു. അങ്ങനെയാണ് പെട്ടെന്ന് ചാടി എഴുന്നേറ്റ്, നേരത്തെ പറഞ്ഞേ ചാടി എഴുന്നേറ്റ് എന്ന് പറഞ്ഞു, ചാടി എഴുന്നേറ്റ് എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഓർത്തപ്പോ അവിടെ കുറച്ച് പെട്ടികളുണ്ട് പഴക്കൊലുണ്ട്, അപ്പൊ പെട്ടെന്ന് മനസ്സിൽ ഓർമ്മ വന്നു ഈ പെട്ടികളൊക്കെ ചേർത്ത് വെച്ചു അംശങ്ങളൊക്കെ ചേർത്ത് വെച്ചു പഴക്കൊല എടുക്കല്ലോ എന്ന് പെട്ടെന്ന് ഒരു ഐഡിയ വന്നു, അങ്ങനെ എടുക്കാം. അത് മനസ്സിൽ വന്നപ്പോ ആണ് പെട്ടെന്ന് ചാടി എഴുന്നേറ്റത്. അങ്ങനെ എന്ത് ചെയ്തു, തന്റെ പ്രത്യക്ഷ ക്ഷേത്രങ്ങളൊക്കെ പുനഃസംഘടിപ്പിച്ചു, കൂട്ടിച്ചേർത്ത് കൊണ്ട് എന്താണ് ആ ലക്ഷ്യം നേടിയെടുക്കുകയാണ് ചെയ്തത്. ഓക്കെ, ഇനി നമുക്ക് നോക്കാം അന്തർദൃഷ്ടി പഠനത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ്, എന്തൊക്കെയാണ് അതിന്റെ പ്രത്യേകതകൾ. ഈ അന്തർദൃഷ്ടി സിദ്ധാന്തം അനുസരിച്ച് പഠനത്തെ കുറിച്ച് നമ്മൾ അറിയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പഠനം എന്ന് പറയുന്നത് എന്താണ്, ഒരിക്കലും അല്ലെ ഒരിക്കലും ഭാഗികമായി നടക്കുന്ന ഒന്നല്ല, ഭാഗികമായി നടക്കുന്ന ഒന്നല്ല, ഒന്നുകിൽ അവിടെ പൂർണ്ണമായിട്ട് നടക്കും, ഒന്നുകിൽ പൂർണ്ണമായിട്ട് എന്ത് ചെയ്യും അവിടെ പഠനം നടക്കും, അല്ലെങ്കിലോ അവിടെ പഠനം നടക്കില്ല, സീറോ ആയിരിക്കും. ഒന്നുകിൽ മാക്സിമം ഉണ്ടാവും അല്ലെങ്കിൽ മിനിമം സീറോ ആയിരിക്കും. അതിൻ്റെ ഇടയിൽ ഭാഗികമായിട്ട് പഠനം എന്ന് പറയുന്നത് ഏതനുസരിച്ചില്ല, അന്തർദൃഷ്ടി സിദ്ധാന്തത്തിൽ പറയുന്നില്ല. പിന്നെ അന്തർദൃഷ്ടിയുടെ ഉദയത്തിന് മുമ്പുള്ള സമയം ദീർഘമാണെങ്കിലും നിർദ്ധാരണത്തിൽ എന്താണ് എത്തിച്ചേരുന്നത് പെട്ടെന്നാണ്. കാരണം എന്താ, ഇവിടെ പെട്ടി അവിടെയും ഇവിടെയും കിടക്കുന്നുണ്ട്, കുറേ ഓടി നടന്നു അല്ലേ, എന്നിട്ട് കുറേ നേരം അവിടെ വിശ്രമിച്ചു, വിശ്രമിച്ച സമയത്ത് പെട്ടെന്ന് സ്ട്രൈക്ക് ചെയ്തിട്ട് വന്നിട്ട് പെട്ടികൾ ചേർത്ത് വെച്ച് എന്താണ് ഈ പഴ എടുത്ത് അവിടുത്തെ പ്രശ്നം സോൾവ് ചെയ്യാൻ പറ്റി. പക്ഷേ ആ വിശ്രമിച്ചിരുന്ന സമയത്ത് കുറേ സമയം അവിടെ പോയിട്ടുണ്ട്, അങ്ങനെ കുറേ സമയം അവിടെ നഷ്ടപ്പെട്ടാലും പ്രശ്നം നിർദ്ധാരണം ചെയ്യാൻ വളരെ ചുരുങ്ങിയ സമയം മാത്രമേ എടുക്കുള്ളൂ അല്ലേ. ചുരുങ്ങിയ സമയം കൊണ്ട് എന്ത് നടക്കും അവിടെ, പ്രശ്ന നിർദ്ധാരണം നടക്കും അല്ലേ. പക്ഷെ അതിൻ്റെ ഇടയ്ക്ക് എന്തുണ്ടാവും, ആ അതിൻ്റെ ഇടയ്ക്ക് ഒരു ലോങ് ഗ്യാപ്പ് അല്ലെങ്കിൽ എന്താണ് ലോങ് ടൈം ഒക്കെ അവിടെ ഉണ്ടാവും, കുറച്ച് ടൈം അവിടെ കൂടുതൽ അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാവാം. കാരണം ഇവിടെ എന്ത് കിട്ടണം, ഇവിടെ അന്തർദൃഷ്ടി വേണം അല്ലേ. അന്തർദൃഷ്ടി വന്നാൽ മാത്രമേ ഈ ഒരു ഐഡിയ ഉപയോഗിച്ച് പഠനം നടക്കുള്ളൂ. അപ്പം അതിന് വരെയുള്ള ഒരു ദീർഘനേര സമയം അവിടെ ചിലപ്പം വേസ്റ്റ് ആയിട്ട് നമുക്ക് തോന്നും. പക്ഷേ ശ്രദ്ധിക്കേണ്ട എന്താണ്, പഠനം പെട്ടെന്ന് നടക്കും, പ്രശ്ന നിർദ്ധാരണം പെട്ടെന്ന് നടക്കും. പിന്നെയോ ഈ പ്രശ്ന നിർദ്ധാരണം ദീർഘകാലം മനസ്സിൽ തന്നെ നങ്ങി നിൽക്കും, ഒരിക്കലും പിന്നെ അത് മറന്നുപോകില്ല. മറന്നുപോകുമോ, ഈ സുൽത്താൻ അല്ലെന്ന ചിമ്പാൻസിയെ ഇതേ സിറ്റുവേഷൻസിൽ എവിടെയെങ്കിലും സ്ഥലത്ത് എത്തിയാൽ ഫസ്റ്റ് എന്തായിരിക്കും അത് തിരയുക, ഇങ്ങനത്തെ എന്തെങ്കിലും വസ്തുക്കൾ ചുറ്റുണ്ടോ നോക്കൂലേ, കാരണം ആ പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടി. പിന്നെ പഠനാന്തരണം നടക്കൂലേ, ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് അഥവാ പഠനാന്തരണം അല്ലേ, ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ്, ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എസൻസാണ് ട്രാൻസ്ഫർ ഓഫ് ലേണിംഗ് സാധ്യമാണെന്നുള്ളത്. അപ്പം ഇതൊക്കെ ഇതിൻ്റെ സവിശേഷതകളാണ്. അപ്പം ശരിയായ അംശങ്ങൾ കണ്ടെത്തി അതിനെ കൂട്ടിയോജിപ്പിച്ചാൽ എന്താണ് ഏതൊരു പ്രശ്നവും നമുക്ക് എന്താണ് നിർദ്ധാരണം ചെയ്യാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ അധ്യാപകർക്കറിയാം ഇവിടെ കുട്ടികൾക്ക് പഠിക്കാനുള്ളത് എന്തെന്ന് അധ്യാപകർ മനസ്സിലാക്കണം അല്ലേ, കുട്ടികൾക്ക് എന്താണ് പഠിക്കാനുള്ളതെന്ന് മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഈ പഠനം എന്താവും യാന്ത്രികമായിട്ട് മാറും അല്ലേ, എന്നിട്ട് അതിനനുസരിച്ചുള്ള ക്രിയേറ്റീവ് ആയുള്ള കാര്യങ്ങൾ കൊണ്ടുവരണം. പിന്നെ വിദ്യാഭ്യാസത്തിൽ അന്തർദൃഷ്ടി പഠനത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. പ്രശ്നം പഠിക്കാനും അത് പരിഹരിക്കാനൊക്കെയുള്ള സന്ദർഭം കുട്ടികൾക്ക് കിട്ടണം. പിന്നെ അന്തർദൃഷ്ടിയിലെ അഭ്യാസത്തെക്കാൾ കൂടുതൽ നടക്കുന്ന എന്താണ് പ്രത്യക്ഷനാണ്, പെർസെപ്ഷനാണ്, പെർസീവ് ചെയ്യാണ് ചെയ്യുന്നത് അല്ലേ. ഇങ്ങനെ കുട്ടികൾ നിരീക്ഷണശീലമുള്ള ആളുകളാവും, ക്ഷമാശീലരാവും, പിന്നെ ചിന്താശീലരൊക്കെ ആയിട്ട് മാറും. അപ്പം ചിന്ത എന്താ പറയുക, വൈദഗ്ധ്യം അല്ലെങ്കിൽ ചിന്താ ശൈലി നല്ല രീതിയിൽ വാർത്തെടുക്കാനും അല്ലേ, ക്ഷമാശീലം നല്ല രീതിയിൽ കൊണ്ടുവരാനൊക്കെ ഈ ഒരു അന്തർദൃഷ്ടി പഠനം സഹായിക്കുന്നതാണ് പൊതുവെ പറയാറുള്ളത്. പിന്നെ അപഗ്രഥനം നല്ല രീതിയിൽ നടത്താൻ പറ്റും, വ്യക്തമായിട്ടുള്ള അപഗ്രഥനത്തിന് സാധിക്കുന്നുണ്ട് അല്ലേ. പിന്നെ ആവർത്തനവും പരിശീലനം എന്താണ് യാന്ത്രികമായിട്ട് നമ്മൾ ഒരിക്കലും കുട്ടികൾക്ക് നൽകരുത് അല്ലേ, യാന്ത്രികമായിട്ട് കുറേ പ്രാക്ടീസും കാര്യങ്ങളും കൊടുത്താൽ ഒരു ഗുണമില്ല. പിന്നെ പൂർണ്ണമായ ഒരു അർത്ഥബോധമാണെന്ത് വേണ്ടത് അല്ലേ,
ഇവിടെ ഇതെല്ലാം കൂടി ചേർത്തപ്പോൾ ഒരു അർത്ഥം വന്നില്ലേ, ആ അർത്ഥബോധം ഉൾക്കൊള്ളുക എന്ന് പറയുന്നതാണ് എന്ത്, പഠനം എന്നാണ് എന്ത് പറയുന്നത്, ഈ സാമഗ്രി മനഃശാസ്ത്രത്തിലെ അന്തർദൃഷ്ടി സിദ്ധാന്തം പറയുന്നത്. ഓക്കെ, അപ്പം നിങ്ങൾ കൃത്യമായി ഇത് പഠിച്ചു വെക്കുക. നമ്മുടെ എല്ലാ ഇനിയിപ്പോൾ വരാൻ പോകുന്ന എൽ പി യു പിക്ക് ആയാലും ടീച്ചേഴ്സ് എക്സാമിനും കേട്ടതിനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. അപ്പം ഈ പറഞ്ഞ ടേംസ് ഒന്നും മറന്നുപോയത്, വൈജ്ഞാനിക പ്രതിഭാസം, പ്രത്യക്ഷ ക്ഷേത്രമുണ്ട്, അംശങ്ങൾ തമ്മിലുള്ള ബന്ധം കണ്ടെത്തുക പഠനമായി മാറുന്നു അല്ലേ. കോളർ എന്ന സയൻറ്റിസ്റ്റ് ജർമ്മനാണ്, ചിമ്പാൻസിയുടെ പേര് സുൽത്താൻ, അന്തർദൃഷ്ടി പഠനം, ഇവിടെ പഠനം ഭാഗികമായി നടക്കില്ല പൂർണ്ണമായിട്ടാണ് നടക്കുക. പിന്നെ അർത്ഥശൂന്യമായ പ്രത്യക്ഷ ക്ഷേത്രത്തെ എങ്ങനെയാക്കി അർത്ഥവത്താക്കി മാറ്റി, എങ്ങനെയാണ് ഇവിടെയുള്ള അംശങ്ങളൊക്കെ ചേർത്ത് വെച്ച് ഒരു പരസ്പര ബന്ധത്തിലൂടെ എന്താ സംഭവിച്ചത്, ആ ഈ അർത്ഥശൂന്യമായ പ്രത്യക്ഷ ക്ഷേത്രത്തെ എന്തായി അർത്ഥവത്താക്കി മാറ്റിയാണ് ചെയ്തത്. അതിൽ കൂടിയാണ് ഇവിടെ എന്ത് സാധിച്ചത്, പഠനം സാധിച്ചത്. ഓക്കെ, ക്ലിയർ ആയല്ലോ. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായി പഠിച്ചു വെക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ വീഡിയോയുടെ താഴെ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ, താങ്ക് യു.